നമസ്കാരം, റാഫ്റ്റോ ക്രിക്കറ്റിലേക്ക് എവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി അഫ്ഗാനിസ്ഥാൻ. നിലവിലെ ചാമ്പ്യന്മാരെ, ഈ വേൾഡ് കപ്പിലെ കിരീട ഫേവറിറ്റുകളായിട്ട് പലരും കണ്ട ഇംഗ്ലണ്ടിനെ 69 റൺസിനാണ് അഫ്ഗാൻ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. 284 റൺസാണ് അഫ്ഗാൻ ആദ്യം ബാറ്റ് ചെയ്തെടുത്തത്. നോക്കുക, ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് അഫ്ഗാനെ ബാറ്റിങ്ങിന് വിട്ടതാണ്. മറുപടി ബാറ്റിങ്ങിൽ പക്ഷേ 215 ഓൾ ഔട്ടായി പോയി ഇംഗ്ലീഷ് ടീം. സ്പിന്നർമാർ നിറഞ്ഞാടുന്ന കാഴ്ച കണ്ടു. മുജീബ് റഹ്മാനും റാഷിദ് ഖാനും 3 വീതം വിക്കറ്റുകൾ, നബിക്ക് 2 വിക്കറ്റ്. അങ്ങനെ സ്പിന്നർമാർ തന്നെയാണ് ഇംഗ്ലണ്ടിൻ്റെ നടുവൊടിച്ചത്. ഇപ്പോൾ കൃത്യമായിട്ട് ഇതിഹാസ താരം, മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ ഇംഗ്ലണ്ടിന് പിഴച്ചത് എവിടെയാണ്, ഇംഗ്ലണ്ടിൻ്റെ വലിയ മണ്ടത്തരം എന്താണ് എന്നുള്ളത് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ അദ്ദേഹം ഇട്ട പോസ്റ്റ് ഒന്ന് നോക്കുക. സച്ചിൻ കുറിക്കുന്നത് എങ്ങനെയാണ്? വണ്ടർഫുൾ ഓൾ റൗണ്ട് എഫേർട്ട് ബൈ അഫ്ഗാൻ ലെഡ് ബൈ സോളിഡ് നോക്ക് ഫ്രം റഹ്മാനുള്ള ഗുർബാസ്. ഗുർബാസിൻ്റെ നോക്കിനെ എടുത്തു പറയുന്നു അദ്ദേഹം. വണ്ടർഫുൾ ഓൾ റൗണ്ട് എഫേർട്ടാണ് അഫ്ഗാൻ നടത്തിയതെന്ന് പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ബാഡ് ഡേ ഫോർ ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് ഇംഗ്ലണ്ടിന് പറ്റിയത്, അത് അദ്ദേഹം വിശദീകരിക്കുകയാണ്. എഗെയിൻസ്റ്റ് ക്വാളിറ്റി സ്പിന്നേഴ്സ് യു ഹാവ് ടു റീഡ് ദം ഫ്രം ദെയർ ഹാൻഡ് വിച്ച് ദി ഇംഗ്ലണ്ട് ബാറ്റേഴ്സ് ഫെയിൽഡ് ടു ഡു. They read them off the pitch instead, which I felt led to their downfall. So, വളരെ കൃത്യമായിട്ട് സച്ചിൻ പറയുന്നു, ക്വാളിറ്റി സ്പിന്നേഴ്സിനെതിരെ നിങ്ങൾ കളിക്കുമ്പോൾ അവരുടെ ബോളുകൾ നിങ്ങൾ അവരുടെ കൈകളിൽ നിന്ന് തന്നെ ബോൾ റിലീസ് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ റീഡ് ചെയ്യണം. അത് ഏത് തരം പന്തായിരിക്കുമെന്ന് നിങ്ങൾ റീഡ് ചെയ്യണം. അതേസമയം ഇംഗ്ലണ്ട് ചെയ്തത്, ഇംഗ്ലണ്ട് അതിൽ പരാജയപ്പെട്ടു. ആ കൈകൾ നോക്കിയിട്ട് ബോള് ഏതാണെന്ന് റീഡ് ചെയ്യുന്നതിൽ ഇംഗ്ലണ്ട് പരാജയപ്പെട്ടു. അവർ പിച്ചിൽ നിന്നാണ്, ബോൾ പിച്ച് ചെയ്തതിന് ശേഷമാണ് ഏതാണ് ബോൾ എന്നുള്ളത് അവർ റീഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അത് തന്നെയാണ് ഏറ്റവും വലിയ പരാജയം, വിച്ച് ഐ ഫെൽറ്റ് ലെഡ് ടു ദെയർ ഡൗൺ ഫോൾ. അതാണ് അവരുടെ ആ വീഴ്ചയിലേക്ക് നയിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു എന്ന് കൃത്യമായിട്ട് സച്ചിൻ ടെണ്ടുൽക്കർ പറയുന്നു. എന്നിട്ട് അഫ്ഗാനി ബോയ്സിനെ അദ്ദേഹം നല്ല രൂപത്തിൽ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ലൗഡ് ദി എനർജി ദ ക്യാരിഡ് ഓൺ ദി ഫീൽഡ്, വെൽ പ്ലേയ്ഡ് എന്ന് അഫ്ഗാൻ അഭിനന്ദിക്കുന്നു. കൃത്യമായിട്ട് അത് തന്നെയാണ് സംഭവിച്ചത്. സ്പിൻ ബൗളേഴ്സിനെ കൃത്യമായി റീഡ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു ഇംഗ്ലണ്ട്. നോക്കുക, ഒരൊറ്റ എക്സാമ്പിൾ പറയാം, എങ്ങനെയാണ് മുജീബുർ റഹ്മാൻ വോക്സിൻ്റെ വിക്കറ്റ് എടുത്തതെന്ന് നോക്കിയാൽ മതി. ക്രിസ് വോക്സിനെ കൃത്യമായിട്ട് അദ്ദേഹം സെറ്റപ്പ് ചെയ്യുകയായിരുന്നു. അദ്ദേഹം ബൗൾഡ് ആകുന്നത് ഗൂഗ്ലിയിലാണ്. അതിന് തൊട്ട് മുമ്പത്തെ പന്ത് കാരംബോളായിരുന്നു, അത് അദ്ദേഹം റീഡ് ചെയ്തില്ല. തൊട്ട് പുറകെ വന്ന ഗൂഗ്ലി എന്താണെന്ന് പോലും അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞതിന് മുമ്പ് സ്റ്റമ്പ് കൊണ്ട് പോയിരുന്നു. ഇത്തരത്തിൽ കൃത്യമായി ഇംഗ്ലീഷ് ടീമിനെ വരിഞ്ഞു മുറുക്കി അഫ്ഗാൻ സ്പിന്നേഴ്സ്. ഇംഗ്ലീഷ് ബാറ്റർമാരാവട്ടെ, സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞ പോലെ കൈകളിൽ നോക്കി ബോൾ ഏതാണെന്ന് റീഡ് ചെയ്തില്ല, മറിച്ച് പിച്ചിൽ നിന്ന് റീഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോവുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്റ്റോക്സ് കൊണ്ടുവെത്താം.